ാവുന്നതാണ്. കോലമറിയുടെ പൊടിച്ചേക്കാം. ചോക്ലേറ്റ് ഉണ്ട്, സാധനമുണ്ട്. ചീസോ ഭയങ്കരമായിട്ട് ഇതാണ് അവസ്ഥ. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ബ്ലാക്കും ഇതും ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. ഇത് പൊളിച്ചേക്കാലോ. ഇത് പൊളിച്ചോക്കുക. കാണാൻ പറ്റിയിട്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞു കോലാണ്. നമുക്ക് ഇത് ഇങ്ങനെ ഇത് തേച്ചിട്ട് തിന്നാനുള്ളതാണ്. ഇതിൻ്റെ ഉള്ളിൽ ക്രീമുള്ള ഇതിൻ്റെ ഉള്ളിൽ ക്രീമില്ല. നമ്മൾ തന്നെ ക്രീം ഇട്ട് ചേർത്തില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. രണ്ടര കൂടി നല്ല ടേസ്റ്റ് ഉണ്ട്. ഏതൊരു കടയിൽ നിന്ന് വെച്ചാണ്. കടയിലൊന്നും എനിക്കറിയില്ല. നല്ലുണ്ട്. അപ്പോൾ ഞങ്ങൾ ചാനലിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളതിന് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ